ഇതിലെത്ര മുട്ട? 5 മുട്ട. 1 2 3 4 5. ആഹാ. ഹലോ ഫ്രണ്ട്സ്, റാൻസ് വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. കുറേ ദിവസങ്ങളായി വീഡിയോ ഇട്ടൊക്കെ വന്നിട്ട്. നമ്മുടെ കിളിക്കൂടിൻ്റെ വീഡിയോ കുറേ ആയിട്ട് കണ്ടിട്ടുണ്ടാവില്ല. ഖത്തറിലായിരുന്നല്ലോ. കിളികളൊക്കെ എഗ് ചെയ്തിരിക്കുകയാണ്. പിന്നെ കുറച്ച് കിളികളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. എന്തായാലും കിളിക്കൂട് സജീവമാണ്, കിളികളും സജീവമാണ്. പിന്നെ നമ്മൾ കിളികള് തിരിച്ച് വീട്ടിലേക്ക് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം രസമുണ്ട് പാറിപ്പറന്ന് നടക്കുന്നത് കാണാൻ. എല്ലാ കുട്ടികളും തീർന്നുണ്ടാവും. നമ്മൾ ചെറിയൊരു കൂടും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഫിഞ്ചസിനെ കൊണ്ടുവരാനാണ്. നമ്മൾ ആദ്യം കൂടുന്ന ഫിഞ്ചസ് ചത്തുപോയി. അത് നമ്മളടുത്തൊരു കുറ്റി ഫാൾട്ടാണ്. കൂട്ടിൽ ഉറുമ്പ് കയറി ഉറുമ്പ് കടിച്ച് തിന്നു. എന്താ ചെയ്യാം, നമ്മൾ ഫിഞ്ചസിന് വേണ്ടി ഒരു സെപ്പറേറ്റ് കൂടി ചെറിയൊരു കേസ് റെഡി ആക്കിയിട്ടുണ്ട്. കഴിച്ചോളി മക്കളെ, ഞാൻ വീഡിയോ എടുക്കല് നിർത്തി, നിങ്ങൾ കഴിച്ചോളി.
ഫ്രണ്ട്സ്, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. Subscribe now and press the bell icon. Never miss an update. Subscribe now and press the bell icon. Never miss an update.